കണ്ടല്ലോ, നമ്മുടെ ഹെബറീനോ ചില്ലീസ് ആണ് ഈ ഇരിക്കുന്നത് അത്രയും. ഇതുപോലെ തന്നെ നല്ല വിളവ് നൽകുന്ന അല്ലെങ്കിൽ ധാരാളം പൂക്കളുള്ള ചെടികളും പച്ചക്കറി വിളകളും ഫലവൃക്ഷങ്ങളും ഒക്കെ നമ്മുടെ ഓരോരുത്തരുടെയും വലിയ ആഗ്രഹങ്ങളാണ്. നമ്മൾ ഒരുപാട് വളങ്ങൾ നൽകാറുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പരിചരണങ്ങൾ നൽകാറുണ്ട്, എന്നാൽ പ്രതീക്ഷിച്ച ആ ഒരു റിസൾട്ട് പലപ്പോഴും കിട്ടാറില്ല. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് ചെടികൾ നടുന്ന സമയത്ത് നിർബന്ധമായി ഒരു തവണയെങ്കിലും നൽകേണ്ട ഒരു ലായനിയെ കുറിച്ചാണ്. അപ്പൊ ഇനി വലിയ ചെടികൾക്കായാലും ഈ ലായനി ഒരു തവണ നൽകണം എന്നതാണ് എടുത്തു പറയേണ്ട പ്രത്യേകത. ഇത് നമ്മുടെ പഴുത്ത മുളകാണ് കേട്ടോ, നമ്മളിപ്പോൾ ഇതിൽ നിന്ന് പറിച്ചെടുത്തിട്ടുള്ള പഴുത്ത മുളകാണ് ഈ കാണുന്നത്. ഇതിന്റെ വിത്ത് പാകമാവുന്ന സമയത്ത് ചാനൽ വഴി അറിയിക്കുകയും ആവശ്യമുള്ള ആളുകൾക്ക് ആ സമയത്ത് വിത്തുകൾ കൈപ്പറ്റുകയും ചെയ്യാം. അപ്പൊ നമ്മൾ ഇനി പറയാനായിട്ട് പോകുന്നത് ഇങ്ങനെ ഒരു തവണ നൽകേണ്ട സൂക്ഷ്മാണുക്കളുടെ മികച്ച കലവറയായ ഒരു ലായനിയുണ്ട്. ഈ ലായനിയുടെ ആദ്യത്തെ പ്രത്യേകത തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഇത് സൂക്ഷ്മാണുക്കളുടെ മികച്ച കലവറയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചെടികൾക്ക് നൽകുന്ന വ്യത്യസ്ത രീതിയിലുള്ള വളങ്ങൾ അത്രയും ചെടികൾക്ക് വേണ്ട രീതിയിൽ വളരെ എളുപ്പത്തിൽ വലിച്ചെടുക്കാനും ഈ ലായനി സഹായകമാണ്. അതോടൊപ്പം നമ്മുടെ ചെടികളുടെ നല്ല രീതിയിലുള്ള വളർച്ചയും അതോടൊപ്പം തന്നെ കുഞ്ഞു തൈകൾ വെക്കുന്ന സമയത്തുണ്ടാകുന്ന ട്രാൻസ്പ്ലാന്റ് ഷോക്കും ഒക്കെ മാറിക്കിട്ടാൻ ഈ ലായനി സഹായിക്കാറുണ്ട്. ഇതൊരു കണക്കിന് പറയുകയാണെങ്കിൽ ഇതൊരു മികച്ച വളർച്ചാ ഹോർമോണും അതോടൊപ്പം തന്നെ മണ്ണിലെ സൂക്ഷ്മാണുക്കളുടെ വളർച്ചയെ സഹായിക്കുന്ന മികച്ച ഒരു ജൈവ സമ്പുഷ്ടമായിട്ടുള്ള ഒരു ലായനിയുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ലായനി നിർമ്മിക്കുന്നതെന്നും അതോടൊപ്പം തന്നെ ഈ ലായനിയുടെ പ്രത്യേകതകളും നിർമ്മാണ സമയത്തും ഉപയോഗ സമയത്തും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ വളരെ തുച്ഛമായ ചിലവിൽ വളരെ വലിയ എമൗണ്ട് നമുക്ക് ഈ ഒരു ലായനി തയ്യാറാക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നന്നായി നേർപ്പിച്ച് നൽകാനും ഈ ലായനി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ലായനിയുടെ നിർമ്മാണത്തിലേക്ക് നമുക്ക് കടക്കാം. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്റ്റാർട്ടപ്പ് സൊല്യൂഷൻ ആണ് ഈ കാണുന്നത്. നമുക്ക് നമ്മുടെ ചെടികളിൽ നേർപ്പിച്ച് ആവശ്യാനുസരണം പ്രയോഗിക്കാവുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ലായനി തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ ഈ ഒരു ലായനി തയ്യാറാക്കാനായിട്ട് നമ്മൾ ആദ്യം ചേർക്കാൻ പോകുന്നത് ഏകദേശം 250 മുതൽ 300 ഗ്രാം വരെ തൂക്കം വരുന്ന രീതിയിൽ പച്ചച്ചാണകമാണ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. പച്ചച്ചാണകം എടുക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരമാവധി ഫ്രഷ് ആയിട്ടുള്ള പച്ചച്ചാണകം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് കാലം പഴക്കമുള്ള പച്ചച്ചാണകം എടുക്കരുത്, അതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചച്ചാണകം ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കുന്ന ലായനിയുടെ അളവിനേക്കാൾ കുറച്ചധികം വെള്ളം കൊള്ളുന്ന അല്ലെങ്കിൽ കുറച്ചധികം സ്പേസ് വരുന്ന പാത്രം വേണം തിരഞ്ഞെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ടാമതായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നെയ്യാണ്. അപ്പോൾ നമുക്ക് ഏത് തരത്തിലുള്ള നെയ്യ് വേണമെങ്കിലും ഇതിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ പശുവിൻ്റെ നെയ്യ് വേണം എടുക്കാനായിട്ട്. ഏകദേശം ഒരു 10 മില്ലി അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വേണം നമ്മൾ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു ടേബിൾ സ്പൂണിൽ നിന്ന് അല്പം കുറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നെയ്യ്, നമ്മുടെ രണ്ടാമത് ചേരുവയായിട്ട് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്ന മൂന്നാമത്തെ ചേരുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേനാണ്. അപ്പോൾ അതും ഇതുപോലെ തന്നെ നമ്മൾ നെയ്യ് പറഞ്ഞ പോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ തേനാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. തേനിന്റെ അളവും ഇതുപോലെ തന്നെ കുറച്ചൊന്ന് കുറഞ്ഞു എന്ന് കരുതി പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. കൂടരുത്, ഈ പറഞ്ഞ അളവിനേക്കാൾ കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഇനി നമുക്കിതിലേക്ക് നാലാമത് ചേരുവയായിട്ട് വേണ്ടത് നമ്മുടെ ശർക്കരയാണ്. ഏകദേശം ഒരു 30 മുതൽ 40 ഗ്രാം വരെ തൂക്കം വരുന്ന രീതിയിൽ നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര നന്നായിട്ട് ചീവിയെടുത്ത് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ചീവിയെടുക്കുന്നത് പ്രത്യേകിച്ച് നമ്മുടെ ലായനി നന്നായിട്ട് മിക്സായി വരുന്ന സമയത്ത് ശർക്കര പൂർണ്ണമായി അതിൽ ലയിച്ചു ചേരാനാണ്. ശർക്കര ഉപയോഗിച്ചുകൊണ്ട് ഉള്ള കമ്പോസ്റ്റ് നിർമ്മാണത്തെക്കുറിച്ച് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ നമ്മൾ 4 ചേരുവകൾ ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് വേണ്ട 5ാമത്തെ ചേരുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗോമൂത്രമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാനിവിടെ 1.5 ലിറ്റർ ഗോമൂത്രം എടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇത്രയും വേണ്ട, നമുക്കൊരു 300 മില്ലി അല്ലെങ്കിൽ ഒരു 250 മില്ലി ഗോമൂത്രം നമ്മുടെ ഈ ഒരു ലായനിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഗോമൂത്രം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട 5 ചേരുവകൾ ഇതിലേക്ക് ആയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഈ ലായനി ഒന്ന് നേർപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 2 ലിറ്റർ വെള്ളമാണ് നമ്മൾ ഈ ഒരു ലായനിയുടെ നേർപ്പിക്കാനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ തയ്യാറാക്കുന്ന ലായനി വീണ്ടും നമ്മൾ നേർപ്പിക്കണം. ഈ ലായനിയുടെ മുഴുവൻ നിർമ്മാണം കഴിഞ്ഞ ശേഷം വീണ്ടും നേർപ്പിച്ച് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം നമ്മൾ ഈ ഒരു ലായനി ഉപയോഗിക്കുന്നത് കുഞ്ഞു തൈകൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നന്നായി നേർപ്പിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ ചെടികൾക്ക് ഇത് നല്ല രീതിയിലുള്ള ദോഷം ചെയ്യും. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊരു ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കുറച്ച് സമയം, ഒരു 3-4 മിനിറ്റ് സമയം ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിലുള്ള ഓരോ ചേരുവകളും നന്നായി ഇളകി യോജിക്കുന്ന രീതിയിൽ വേണം ഇത് ചെയ്യാനായിട്ട്. ഇങ്ങനെ നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഈ ഒരു പാത്രം ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് നന്നായിട്ട് അടച്ചു വയ്ക്കാം. അതോടൊപ്പം തന്നെ ഈ ഒരു ലായനി സൂക്ഷിക്കേണ്ട സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് വെയിൽ പതിക്കുന്ന സ്ഥലങ്ങളിൽ ഈ ലായനി ഇതുപോലെ സൂക്ഷിക്കാൻ പാടുള്ളതല്ല. അതോടൊപ്പം തന്നെ നന്നായിട്ട് ചൂടടിക്കുന്ന സ്ഥലങ്ങളിലും ഈ ലായനി സൂക്ഷിക്കരുത്. അപ്പം അത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ 24 മണിക്കൂർ സമയത്തിന് ശേഷമുള്ള
നമ്മുടെ ലായനിയുടെ രൂപമാണ് ഈ കാണുന്നത്. ലൈറ്റ് ഗ്രീൻ അല്ലെങ്കിൽ ഒരു ഗ്രീൻ കളറിൽ നിന്ന് ഒരു ഗോൾഡൻ കളറിലേക്ക് അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറിലേക്ക് നമ്മുടെ ലായനിയുടെ നിറവ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. ഈ ലായനി നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഈ ലായനി നേർപ്പിച്ച് നമ്മുടെ ചെടികൾക്ക് നൽകാവുന്നതാണ്. ഈ ലായനിയുടെ നിറമൊന്ന് കണ്ടല്ലോ. നമ്മളിങ്ങനെ തയ്യാറായ ശേഷം ഈ ലായനി നല്ല രീതിയിൽ നേർപ്പിച്ച് വേണം നൽകാനായിട്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അത്യാവശ്യം നല്ല വീര്യം കൂടിയ വളങ്ങളിൽപ്പെട്ട ഒരു ലായനി വളമാണ് ഇന്ന് നമ്മൾ ചെടികളിൽ പ്രയോഗിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നന്നായി നേർപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് 1.5 ലിറ്റർ ലായനിയാണ്. അപ്പൊ ഈ ഒരു 1.5 ലിറ്റർ ഉപയോഗിച്ചുകൊണ്ട് എന്തെല്ലാം രീതിയിലാണ് നമ്മൾ ചെടികളിൽ പ്രയോഗിക്കുന്നത് നോക്കാം. അപ്പൊ നമ്മൾ 1.5 ലിറ്റർ ലായനി കുറച്ച് വലിപ്പമുള്ള വലിയൊരു പാത്രത്തിലേക്ക് നമുക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. ശേഷം ഇത് നേർപ്പിക്കാനായിട്ട് നമുക്കിതിൽ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ സാധാരണഗതിയിൽ ചെറിയ ചെടികൾക്കാണ് ഈ ഒരു വളം നൽകുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വലിപ്പമുള്ള പൂത്ത് തുടങ്ങുന്ന ആ ഒരു സ്റ്റേജ് എത്തുന്ന ചെടികൾക്കാണ് നൽകുന്നതെങ്കിൽ, ഏകദേശം 3 ലിറ്റർ വെള്ളം ചേർക്കാനും, കുറച്ച് പ്രായമായ ചെടികൾക്കാണ് ഈ ലായനി വളം നൽകുന്നതെങ്കിൽ ഏകദേശം 1.5 ലിറ്റർ വെള്ളം ചേർക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മളിവിടെ ഏകദേശം 3 ലിറ്റർ വെള്ളം ചേർത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ ഏറ്റവും നല്ലത് 3 ലിറ്റർ വെള്ളം ചേർത്ത് നേർപ്പിക്കുന്നതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഒഴിച്ചു കൊടുക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് വൈകുന്നേര സമയങ്ങളിലാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ ലായനി വളം ഒരു കാരണവശാലും നേർപ്പിച്ച ശേഷം സൂക്ഷിച്ചു വെക്കരുത്. നേർപ്പിക്കാതെയാണെന്നുണ്ടെങ്കിൽ ഈ ലായനി വളം നമുക്ക് ഇതുപോലെ തന്നെ 14 ദിവസം വരെ സൂക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ചെടികൾക്ക് ഏറ്റവും നല്ലത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഇലകളിൽ തളിച്ചു കൊടുത്താലും വലിയ പ്രശ്നമൊന്നുമില്ല. ഇലകളിൽ തളിച്ചു കൊടുക്കുന്ന സമയത്ത് ഏകദേശം 6-7 ഇരട്ടി വെള്ളം ചേർത്ത് വേണം നേർപ്പിക്കാനായിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ തൊട്ടടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ചെറിയൊരു ഇടവേള.